கருவின் மகேஸ்வரனார் ஜெய கோஷமுயர்த்திடுவின் வருவின் பிரமோதமுடே ஸ்துதி கீதமுணர்த்திடுவின் வருவின் மகேஸ்வரனார் ஜெய கோஷமுயர்த்திடுவின் வருவின் பிரமோதமுடே ஸ்துதி கீதமுணர்த்திடுவின் நிகில சராசர சகல கிருபாவரதாயகனே சததம் வாழ்த்திடுவின் நிகில சராசர நாயகனா ரக்ஷகணீசனே வாழ்த்திடுவின் சகல கிருபாவரதாயகனே சததம் வாழ்த்திடுவின் வருவின் மகேஸ்வரனா ஜெய கோஷமுயர்த்திடுவின் வருவின் பிரமோதமுடே ஸ்துதி கீதமுணர்த்திடுவின். பிதாவின்றேயும் புத்திரன்றேயும் பரிசுத்தாத்மாவின்றேயும் നാമത്തിൽ ആമേൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ള സഹോദരീ സഹോദരന്മാരെ, ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ബലി നമ്മളൊന്ന് ചർപ്പിക്കുകയാണ്. പിതാവായ ദൈവത്തിന് തന്നെ തന്നെ മുറിച്ചു നൽകിക്കൊണ്ട് ഈശോ അർപ്പിക്കുന്ന ഈ ബലിയോട് ചേർത്ത് നമ്മുടെയും ജീവിതത്തിലെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിക്കാം. ദുഃഖങ്ങളില്ലാത്ത മനുഷ്യരില്ല, നൊമ്പരങ്ങളില്ലാത്ത ജീവിതവുമില്ല. ആകയാൽ ഈ ബലിയോട് ചേർത്ത് നമ്മുടെ പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും രോഗങ്ങളെയും തകർച്ചകളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കീ ബലിയർപ്പിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോയെ നാം കാണുന്നത് അനുകമ്പാർദ്രനായ ഹൃദയമുള്ള ദൈവമായിട്ടാണ്. ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ആർത്തരും ആലംബഹീനരുമായ ഒരു ജനതയെ കണ്ട് കർത്താവിന് അവരോട് അനുകമ്പ തോന്നി എന്ന് സുവിശേഷം പറയുന്നു. ഒരു നേതൃത്വമില്ലാതെ, താങ്ങാനാളില്ലാതെ, നയിക്കാനാളില്ലാതെ, അർപ്പിക്കാൻ ജീവിതമില്ലാതെ വിഷമിക്കുന്ന നിസ്സഹായതയുള്ള ഒരു ജനതയുടെ ചിത്രം സുവിശേഷത്തിൽ നാം കാണുന്നു. ഇന്ന് നാം ഈ ബലിയർപ്പിക്കുമ്പോൾ കാരുണ്യവാനായ കർത്താവിൻ്റെ ഹൃദയം നമുക്ക് ദർശിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ വേദനകളിലും നൊമ്പരങ്ങളിലും തകർച്ചകളിലും പ്രയാസങ്ങളിലും നിസ്സഹായ നിമിഷങ്ങളിലും അവിടെ നമ്മോട് കൂടെ നിൽക്കും. കരുണാർദ്രനായ കർത്താവിൻ്റെ ഹൃദയസ്പന്ദനം നമുക്ക് ഈ ബലിയിലുടനീളം അനുഭവിച്ചറിയാം. ഈ ദിവരഹസ്യം തക്കതായ ഒരുക്കത്തോടെ കൊണ്ടാടുന്നതിന് നമ്മുടെ പാപങ്ങളോർത്ത് മനസ്തപിച്ചുകൊണ്ട് മാപ്പും മോചനവും പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവത്തോടും സഹോദരനെ നിങ്ങളോടും ഞാൻ ഏറ്റു പറയുന്നു, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തുപോയി. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. ആകയാൽ നിത്യനികയായ പരിശുദ്ധമറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരനെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മളെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം.
ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു. ദിവ്യമഹിമകൾ പാടുന്നു അങ്ങേ മഹാമഹിമൈക്കിത, നന്ദി ചൊല്ലും നീവർത്താഴ്മയാ ദൈവമേ കർത്താവേ. വാഴ്ത്തുന്നു സ്വല്ലോരാജനെ സർവൈക ശക്തനാം ദൈവമേ, താതനാം അങ്ങയെ വാഴ്ത്തുന്നു. വാഴ്ത്തുന്നു ദൈവത്തിൻ കുഞ്ഞാണേ, താതനാം ദൈവത്തിൻ സൂരുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകത്തിൻ പാപ നമുക്ക് പ്രാർത്ഥിക്കാം. സർവ നന്മകളുടെയും ഉറവിടമായ ദൈവമേ, നന്മ മാത്രം ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും വേണ്ട പ്രചോദനവും ചൈതന്യവും നൽകി ഞങ്ങളെ പാവനമാർഗത്തിലൂടെ നയിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. Hallelujah.
കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങയോടും കൂടെ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നിന്ന്. കർത്താവെ അങ്ങേക്ക് മഹത്വം. 6:30-34 വാക്യങ്ങൾ. അക്കാലത്ത് അപ്പോസ്തലന്മാർ യേശുവിൻ്റെ അടുത്ത് ഒരുമിച്ചുകൂടി തങ്ങൾ ചെയ്തതും പഠിപ്പിച്ചതും അറിയിച്ചു. അനേകം ആളുകൾ അവിടെ വരികയും പോവുകയും ചെയ്തിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് ഒഴിവ് കിട്ടിയിരുന്നില്ല. അതിനാൽ അവൻ പറഞ്ഞു, നിങ്ങൾ ഒരു വിജനസ്ഥലത്തേക്ക് വരുവിൻ, അല്പം വിശ്രമിക്കാം. അവർ വഞ്ചിയിൽ കയറി ഒരു വിജനസ്ഥലത്തേക്ക് പോയി. പലരും അവരെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തു. എല്ലാ പട്ടണങ്ങളിലും നിന്ന് ജനങ്ങൾ കരവഴിയോടി അവർക്ക് മുമ്പേ അവിടെ എത്തി. അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു. അവരോട് അവന് അനുകമ്പ തോന്നി. കാരണം അവർ ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെയായിരുന്നു. അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി. ദൈവവചനമാണ് നാം കേട്ടത്. ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി. സുവിശേഷ വചനങ്ങൾ നമ്മുടെ പാപങ്ങൾ നീക്കം ചെയ്യുമാറാകട്ടെ. ആമേൻ. സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങയുടെ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അനന്ത സ്നേഹമായ ദൈവമേ, ഞങ്ങൾ വിനയപൂർവം അർപ്പിക്കുന്ന കാഴ്ചദ്രവ്യങ്ങൾ തൃക്കൺ പാർക്കണമേ. ഈ ദിവ്യബലിയുടെ ഫലമായി ക്രിസ്തീയ സ്നേഹത്തിൽ അനുസ്യൂതം വളരുവാൻ ഞങ്ങൾക്ക് സഹായമരുളണമേ. കർത്താവായ ക്രിസ്തു വഴി
ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. കർത്താവ് നിങ്ങളോടു കൂടെ. അങ്ങയോടും കൂടെ. ഹൃദയം കർത്താവിങ്കലേക്കുയർത്തുവിൻ. ഇതാ ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്ക. ചിതവും ന്യായവുമത്രേ. സർവേശ്വര പരിശുദ്ധനാം ദൈവമേ സർവശക്താജകൾ പൂജിതനേ. ക്രിസ്തുനാഥൻ വഴി എങ്ങുമെന്നേരവും ഭക്തിയോടങ്ങേക്ക് നന്ദി ചൊല്ല ആയതു യുക്തവും രക്ഷയേകുന്നതും ന്യായവും തന്നെ ജഗൽപിതാവേ. ഗാകുൽത്താമല വേദിയിൽ മാനുഷ പാപങ്ങളെന്തേ മരിച്ചാദ താവക മൃത്യുവേ പ്രഖ്യാപനം ചെയ്ത് മേവിടുമീ ജനം ആർത്തഭക്ത്യ തന്നുയർപ്പിങ്കൽ ഉറപ്പായ വിശ്വാസം ഉൾക്കൊണ്ടിവരത് കോഷിക്കുന്നു തൻവരവങ്ങനെ പ്രത്യാശയോടിവ എന്നെന്നുമേ മന്നിൽ കാത്തിരിപ്പൂ. ആകയാലാമോദ വായ്പിലമാരുമ സ്വർഗീയ ഗായക ദിവ്യപ്രദാവന അങ്ങേക്കു നിത്യവും മംഗളം പാടി വണങ്ങിയിടുന്നു. ആ ദിവ്യഗാനത്തോ ഒന്നിച്ചു ഞങ്ങളും ആലപിച്ചിടുന്നു താഴ്മയോടെ. പരിശുദ്ധൻ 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 സൈന്യങ്ങൾ കർത്താവാ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ. നിരുപമ ഭംഗി മത
മഹിമകളാ നിറഞ്ഞു മഹിയും വെങ്കലവും. ഹോസാനാ. പരിശുദ്ധനാകുന്നു സർവവിശുദ്ധിയുടെ ഉറവിടവും അങ്ങു തന്നെ ആകയാ അങ്ങയുടെ പരിശുദ്ധാത്മാവ് വഴി ഈ കാണിക്കകൾ പവിത്രമാക്കേണമേ. ഇവ ഞങ്ങളുടെ കർത്താവ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവുമായി തിരുമാറാകട്ടെ. ക്രിസ്തുനാഥൻ പീഠാസഖനത്തിന് സ്വയമേൽപ്പിച്ചു കൊടുത്ത രാത്രിയിൽ അപ്പമെടുത്ത് പിതാവാ അങ്ങേക്ക് കൃതജ്ഞത സ്തോത്രം ചൊല്ലി പാകിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചരുളി. എല്ലാവരും ഇതു വാങ്ങി ഭക്ഷിക്കുവിൻ. ഇത് എൻ്റെ ശരീരമാകുന്നു നിങ്ങൾക്കുവേണ്ടി.
അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം. അപ്രകാരം തന്നെ അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും കൃതജ്ഞതാ സ്തോത്രം ചൊല്ലി ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചരുളേ. എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുകയും ഇത് എൻ്റെ രക്തമാകുന്നു നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ രക്തം. നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പാപമോചനത്തിനായി ചിന്തുവാനിരിക്കുന്ന എൻ്റെ രക്തം. ഇതു നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കാ വിശ്വാസത്തിന്റെ ഈ മഹാരഹസ്യം നമുക്ക് പ്രഖ്യാപിക്കാം. കർത്താവേ, അങ്ങയുടെ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങയുടെ ഉയർപ്പിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങയുടെ വരവ് ഞങ്ങൾ കാത്തിരിക്കുന്നു. പിതാവേ, ക്രിസ്തുനാഥന്റെ മരണവും ഉയർപ്പുമോർത്തുകൊണ്ട് നിത്യജീവനരുളുന്ന ആപ്പവും നിത്യരക്ഷ നൽകുന്ന പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അങ്ങയുടെ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങയെ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഏറ്റവും താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവ് ഏകീകരിക്കുമാറാകട്ടെ. പിതാവേ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന തിരുസഭയെ തൃക്കൺ പാർക്കണമേ. അങ്ങയുടെ ദാസനായ ഫ്രാൻസിസ് മാർപ്പാപ്പയും ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനായ ഫ്രാൻസിസ് മെത്രാപ്പൊലീത്തയും എല്ലാ വൈദികരും വിശ്വാസികളും ഉൾപ്പെട്ട സഭയെ സ്നേഹത്തിൻ്റെ പരിപൂർണതയിലെത്തിക്കണമേ. ഉയർക്കുമെന്ന പ്രത്യാശയോടെ നിദ്രകൊള്ളുന്ന ഞങ്ങളുടെ സഹോദരീ സഹോദരന്മാരെയും മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കണമേ. അങ്ങയുടെ തേജോമയമായ തിരുമുഖം ദർശിക്കുവാൻ അവർക്ക് ഭാഗ്യമരുളണമേ. എളിയദാസരായ ഞങ്ങളെയും കടാക്ഷിക്കണമേ. ദൈവമാതാവായ പരിശുദ്ധ കന്യകാ മറിയത്തോടും അപ്പോസ്തല ഗണത്തോടും ലോകാരംഭം മുതൽ അങ്ങയ്ക്ക് പ്രിയങ്കരമാം വിധം ജീവിതം നയിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യായുസ്സിൽ പങ്കുചേരുവാനും അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തു വഴി അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുവാനും ഞങ്ങളെ അർഹരാക്കണമേ. സർവശക്തനായ പിതാവേ, അങ്ങേക്ക് ക്രിസ്തുവിലൂടെ ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ മഹിമയും ആരാധനയും എന്നും
എന്നേക്കും. ദൈവം നമ്മുടെ പിതാവാണ്. നമ്മളെല്ലാവരും പരസ്പര ഉത്തരവാദിത്വമുള്ള സഹോദരീ സഹോദരന്മാരാണ്. യരൂബിയിലേക്ക് വളർന്നുകൊണ്ട് കർത്താവായിശു ഈ ലോകത്തെ പഠിപ്പിച്ച ലോകത്തിലെ ഏറ്റവും മനോഹരമായ പ്രാർത്ഥന നമുക്കൊന്നിച്ച് ആലപിക്കാം. കർത്താവ്, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിക്കണമേ. ഈ കാലയളവിലും ഞങ്ങൾക്ക് സമാധാനം അരുളണമേ. പാപത്തിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളെ എപ്പോഴും കരുണാപൂർവം കാത്തുകൊള്ളണമേ. നിത്യസൗഭാഗ്യവും രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. അന്ത്യദാനമായി സമാധാനം നിങ്ങൾക്ക് നൽകുന്നു. എൻ്റെ സമാധാനം നിങ്ങൾക്കു ഞാൻ തരുന്നു എന്ന് കർത്താവായ യേശുക്രിസ്തുവേ അങ്ങ് അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്തുവല്ലോ. ഞങ്ങളുടെ പാപങ്ങൾ പരിഗണിക്കാതെ അങ്ങയെ തിരുസഭയുടെ വിശ്വാസം തൃക്കണ് പാർത്ത് അങ്ങയുടെ തിരുവിള്ളത്തിനൊത്തവണ്ണം തിരുസഭയ്ക്ക് സമാധാനവും ഐക്യവും കൽപ്പിച്ചരുളിയാലും എന്നെന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങയോടും കൂടെ. നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുശരീരത്വങ്ങളുടെ സമ്മിശ്രണം അവ സ്വീകരിക്കുന്ന നമുക്ക് നിത്യായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവേ ജീവൽ സ്വരൂപനായ ദൈവത്തിൻ്റെ പുത്ര, പിതാവിൻ്റെ തിരുവുള്ളമനുസരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സഹകരണത്തോടെ അങ്ങയുടെ മരണത്താൽ ലോകത്തെ ജീവിപ്പിച്ചുവല്ലോ. അങ്ങയുടെ തിരുശരീരവും തിരുരക്തവും വഴി എന്നെ എല്ലാ പാപങ്ങളിലും തിന്മകളിൽ നിന്നും മോചിക്കണമേ. അങ്ങയുടെ കൽപ്പനകളെപ്പോഴും കാത്തുപാലിച്ചു പോരുവാനും അങ്ങയിൽ നിന്ന് ഒരിക്കലും വേർപെടാതിരിക്കാനും എന്നെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ കുഞ്ഞാടിതാ ലോകത്തിൻ പാപം നീക്കുന്നവൻ, കുഞ്ഞാടിൻ്റെ ദിവ്യവീരുന്നിൽ പങ്കുചേരുന്നവ ഭാഗ്യവാന്മാർ. Thank you.
നിന്നരുൾ ചെയ്താലതുമാത്രം മതി എന്നെ ആത്മാവ് സുഖം നേടുവാൻ. അവിടുന്നരുൾ ചെയ്താലതുമാത്രം മതി എന്നെ ആത്മാവ് സുഖം നേടുവാൻ. ക്രിസ്തുവിൻ്റെ തിരുശരീരം എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ തിരുരക്തം എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, സ്വർഗീയ ഭോജനത്താൽ സന്തുഷ്ടരായ ഞങ്ങൾ അങ്ങയുടെ സ്തുതിഗീതങ്ങൾ ആലപിക്കുന്നതിൽ എപ്പോഴും തൽപരരാകുന്നതിനും അങ്ങയുടെ രക്ഷാകരമായ ദാനങ്ങൾക്ക് അർഹരാകുന്നതിനും കൃപയരുളേണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടു കൂടെ, അങ്ങയോട്
എന്തുകൊണ്ടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദിവ്യപൂജ സമാപിച്ചു. ദൈവത്തിനു സ്തുതി.